വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഹോംലി ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയാണ് മുളക് വരട്ട് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് പച്ചമുളക് എടുക്കുക. പച്ചമുളക് ചെറുതായി കട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന പോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെക്കുക. കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് അതിനാവശ്യത്തിലുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വയനാട്ടിൽ പ്രത്യേകിച്ച് കണ്ടുവരുന്ന സാധനമാണ് തുറമാങ്ങയും കൂടി ഇട്ടിട്ട് മൂടി വെക്കുക. തുറമാങ്ങ ഇല്ലെങ്കിൽ ആരും വിഷമിക്കൊന്നും വേണ്ട, അതിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പൊടിക്ക് വേണ്ടിയിട്ടാണ് ഈ തുറമാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണുന്ന പോലെ നമ്മൾ ആ കയ്യിലുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുളക് വരട്ട് ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ മുളക് വരട്ടാനുള്ള പരിപാടി. പെട്ടെന്ന് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായി നമുക്ക് നാളെ കാണാം.